ഇന്ന് December 22 നാഷണൽ മാത്തമാറ്റിക്സ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുകയാണ്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ വലിയ മഹാനായ ഇന്ത്യൻ മാത്തമാറ്റിക്സ് ശാസ്ത്രജ്ഞനായ ശ്രീനിവാസ രാമാനുജൻ്റെ ബർത്ത് ആനിവേഴ്സറി ആയിട്ട് ആഘോഷിക്കുന്ന ദിനം കൂടിയാണ്. ശ്രീനിവാസ രാമാനുജൻ 1887 ജനിക്കുന്നത്. ഒരു തമിഴ് ബ്രാഹ്മിൻ അയ്യങ്കാർ ഫാമിലിയിൽ ഈറോഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് അദ്ദേഹം ജനിക്കുന്നത്. ഇതുപോലെ വളരെ വളരെ സംഭാവനകൾ നൽകിയ അനേകം മാത്തമാറ്റീഷ്യൻസ് വേറെയുമുണ്ട്. ആര്യഭട്ട, ബ്രഹ്മഗുപ്ത, മഹാവീര, ഭാസ്കര ടു, ശ്രീനിവാസ രാമാനുജൻ, അങ്ങനെ അനേകം ശാസ്ത്രജ്ഞരുണ്ട് ഈ മാത്തമാറ്റിക്സ് ലോകത്തിന് വലിയ വലിയ സംഭാവനകൾ നൽകിയവർ. നമ്മുടെ ശ്രീനിവാസ രാമാനുജൻ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ഒരു ജീനിയസ് തന്നെയായിരുന്നു. ചെറുപ്പകാലം മുതലേ ആ ഒരു ജീനിയസ് അദ്ദേഹത്തിൽ പ്രകടമായിരുന്നു. നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് 2012 ശ്രീനിവാസ രാമാനുജന്റെ ഒരു അദ്ദേഹത്തെ ഓർമ്മിക്കുന്ന ഒരു ചടങ്ങിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയുണ്ടായി. അന്നാണ് ഈ 22 ഡിസംബർ നാഷണൽ മാത്സ് ഡേ ആയിട്ട് ഡിക്ലെയർ ചെയ്തത്. ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജനങ്ങളിൽ കണക്ക് എന്ന വിഷയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു അവബോധം വളർത്തുക എന്നുള്ളതാണ് ഈ ഒരു ദിനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, അല്ലെങ്കിൽ സിഗ്നിഫിക്കൻസ് എന്ന് നമ്മൾ പറയും. നമസ്കാരം, ഞാൻ പാർത്ഥിവ് ആർ. വെറും 32 വർഷം മാത്രമേ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചുള്ളൂ എങ്കിലും ആ ചുരുങ്ങിയ കാലഘട്ടത്തിനിടയിൽ തന്നെ ശാസ്ത്രങ്ങളുടെ രാജ്ഞിയായ ചാക്കോമാഷിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഭൂഗോളത്തിൻ്റെ സ്പന്ദനമായ ഗണിതത്തിന് അമൂല്യമായ സംഭാവനകൾ നൽകിയ മഹാപ്രതിഭയായിരുന്നു ശ്രീനിവാസ രാമാനുജൻ. അദ്ദേഹത്തിൻ്റെ ജന്മദിനം നാം ദേശീയ ഗണിതശാസ്ത്ര ദിനമായി ആചരിക്കുന്നു. 1887 ഡിസംബർ 22 ശ്രീനിവാസ അയ്യങ്കാരുടെയും കോമളത്തമ്മാളുടെയും മകനായി ഈറോഡിലാണ് രാമാനുജൻ ജനിച്ചത്. വിശപ്പിൻ്റെ വേദനയെ അദ്ദേഹം ഗണിതം കൊണ്ട് ഇല്ലായ്മ ചെയ്തു. ചെറുപ്പം മുതലേ തന്നെ കണക്ക് രാമാനുജൻ്റെ ജീവശ്വാസം ജീവശ്വാസമായി മാറി. ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ കോളേജ് വിദ്യാർത്ഥികൾ പോലും ഗണിതശാസ്ത്ര സംബന്ധിയായ സംശയങ്ങളുമായി രാമാനുജനെ സമീപിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിവൈഭവം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കും. ഗണിതത്തോടുള്ള അമിത താല്പര്യം മൂലം അദ്ദേഹം മറ്റ് വിഷയങ്ങളിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇങ്ങനെ പഠനം വഴിമുട്ടി. എങ്കിലും പഠനം തുടർന്ന രാമാനുജൻ പൂജ്യം, അനന്തം തുടങ്ങിയ വിഷയങ്ങളിൽ ശ്രദ്ധേയ നിരീക്ഷണങ്ങൾ നടത്തി. 1914 കേംബ്രിഡ്ജിലേക്ക് നടത്തിയ യാത്രയാണ് ആ ഗണിത ജീവിതത്തിൻ്റെ അലകും പിടിയും മാറ്റി. അവിടെ വെച്ച് നിരവധി ഗവേഷണങ്ങൾ നടത്തിയ അദ്ദേഹം തുടർച്ചാ ഭിന്നകങ്ങൾ, സംഖ്യാശ്രേണി തുടങ്ങിയ ഗണിതശാസ്ത്ര വിഷയങ്ങളിൽ നിരവധി സംഭാവനകൾ നൽകി. രോഗബാധിതനായിരിക്കെ അദ്ദേഹത്തെ കാണാനെത്തിയ പ്രശസ്ത ബ്രിട്ടീഷ് ഗണിതശാസ്ത്രജ്ഞൻ പ്രൊഫസർ GH ഹാർഡിയുടെ വാഹനത്തിൻ്റെ നമ്പരായിരുന്നു 1729. 2 പോസിറ്റീവ് ക്യൂബുകളുടെ തുകയായി 2 തരത്തിൽ എഴുതാവുന്ന സംഖ്യയാണ് അത് എന്ന് ശ്രീനിവാസ രാമാനുജൻ വളരെ വേഗം കണ്ടെത്തി. ഈ സംഖ്യ പിൽക്കാലത്ത് രാമാനുജൻ സംഖ്യ എന്ന് അറിയപ്പെട്ടു. ക്ഷയരോഗബാധയായിരുന്നു അദ്ദേഹത്തിൻ്റെ അകാല ചരമത്തിൻ്റെ കാരണം. ഗണിത ലോകത്തിന് തീരാ നഷ്ടം വരുത്തിവെച്ച് 1920 ഏപ്രിൽ 26 അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. നന്ദി.
ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനമായ ഡിസംബർ 22-നാണ് നാം ഗണിതശാസ്ത്രദിനമായി ആചരിക്കുന്നത്. കൂട്ടുകാരെ, നമുക്കിന്നിവിടെ വരകളിലൂടെ ഗുണനം എങ്ങനെ എളുപ്പമാക്കാമെന്ന രീതിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. അതിന്റെ പേര് ജാപ്പനീസ് മൾട്ടിപ്ലൈംഗ് ട്രിക്. അപ്പോൾ അതെങ്ങനെ ചെയ്യുമെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മളിവിടെ 31 × 23 = 31 × 23. ആ നമ്മൾ നോക്കേണ്ടത് 31-ന്റെ ആദ്യത്തെ സംഖ്യ ഏതാണ്? 3. 31-ന്റെ ആദ്യത്തെ സംഖ്യ 3 ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ 3 ലൈൻസ് വരയ്ക്കണം. അടുത്തത് 31-ന്റെ രണ്ടാമത്തെ സംഖ്യ ഏതാണ്? 1. അപ്പോൾ കുറച്ച് മാറ്റി ഒരു ലൈൻ വരയ്ക്കണം. അടുത്തത് നമ്മൾ നോക്കേണ്ടത് 23 ആണ്. അപ്പോൾ 23-ന്റെ ആദ്യത്തെ സംഖ്യ ഏതാണ്? 2. അപ്പോൾ ഈ വരകൾക്ക് വെർട്ടിക്കലായി അല്ലെങ്കിൽ ക്രോസ് ആയി രണ്ട് ലൈൻ വരയ്ക്കണം. എന്താണ്? ഈ വരകൾക്ക് വെർട്ടിക്കലായി അല്ലെങ്കിൽ ക്രോസ് ആയി രണ്ട് ലൈൻസ് വരയ്ക്കണം. 1, 2. അടുത്ത 23-ന്റെ രണ്ടാമത്തെ സംഖ്യ ഏതാണ്? 3. അപ്പോൾ നമ്മൾ ഈ വരകൾക്ക് വെർട്ടിക്കലായി 3 ലൈൻസ് വരയ്ക്കണം. 1, 2, 3. ഈ അടുത്തതായി ഈ വരകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന പോയിന്റ് ആണ് നമ്മൾ ഇവിടെ എടുക്കേണ്ടത്. എന്താണ്? ഈ വരകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന പോയിന്റ് ആണ് നമ്മൾ ഇവിടെ എടുക്കേണ്ടത്. ഈ വരകളെ നമ്മൾ 3 പോർഷനായി ഡിവൈഡ് ചെയ്യണം. എന്താണ്? ഈ വരകളെ നമ്മൾ 3 പോർഷനായി ഡിവൈഡ് ചെയ്യണം. ആദ്യത്തെ ലൈൻ എന്ന് പറയുന്നത് ഏറ്റവും വലതുവശത്ത് വരുന്ന പോർഷൻ ആണ്. അതാണ് നമുക്ക് 1 സ്പേസിൽ കിട്ടുന്ന സംഖ്യ. എന്താണ്? ഏറ്റവും വലതുവശത്ത് വരുന്ന പോർഷൻ ആണ്, അതാണ് നമുക്ക് 1 സ്പേസിൽ കിട്ടുന്ന സംഖ്യ. അടുത്തത് മിഡിൽ സെക്ഷനിൽ നിന്ന് വരുന്ന ഇന്റർസെക്റ്റിംഗ് പോയിന്റ്, അതാണ് 10 സ്പേസിൽ കിട്ടുന്ന സംഖ്യ. എന്താണ്? അടുത്തത് മിഡിൽ സെക്ഷനിൽ നിന്ന് വരുന്ന ഇന്റർസെക്റ്റിംഗ് പോയിന്റ്, അതാണ് 10 സ്പേസിൽ കിട്ടുന്ന സംഖ്യ. മൂന്നാമത് ഇടതുവശത്ത് കാണുന്ന ഇന്റർസെക്റ്റിംഗ് പോയിന്റ്, അതായത് 100 പ്ലേസിൽ കിട്ടുന്ന സംഖ്യ. എന്താണ്? മൂന്നാമത് ഇടതുവശത്ത് കാണുന്ന ഇന്റർസെക്റ്റിംഗ് പോയിന്റ്, അതായത് 100 പ്ലേസിൽ കിട്ടുന്ന സംഖ്യ. ഇനി നമുക്ക് ഇതെല്ലാം ഈ പോയിന്റ്സ് എല്ലാം ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കാം. ആ തന്നെ ഏറ്റവും വലതുവശത്ത് വരുന്ന പോർഷൻ നമ്മൾ കൗണ്ട് ചെയ്യേണ്ടത്. 1, 2, 3. അപ്പോൾ 1-ന്റെ പ്ലേസിൽ എത്ര കിട്ടിയിരിക്കുന്നത്? 3. അടുത്ത മിഡിൽ സെക്ഷനിൽ നിന്ന് വരുന്ന ഇന്റർസെക്റ്റിംഗ് പോയിന്റ്, അതാണ് 10 സ്പേസിൽ കിട്ടുന്ന സംഖ്യ. അത് കൗണ്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11. അപ്പോൾ നമുക്കിവിടെ 11 ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കേണ്ടത് 11-ന്റെ 1 സ്പേസിലുള്ള 1 എടുത്ത് ഉത്തരത്തിന്റെ കൂടെ എഴുതണം. എന്താണ്? 11-ന്റെ 1 സ്പേസിലുള്ള 1 ഉത്തരത്തിന്റെ കൂടെ എഴുതണം. 11-ന്റെ 10 സ്പേസിലുള്ള സംഖ്യ റിമൈൻഡർ ആയിട്ട് എടുക്കണം. ഇവിടെ എന്താണ്? 11-ന്റെ 10 സ്പേസിലുള്ള സംഖ്യ 1, അതപ്പോൾ റിമൈൻഡർ ആയിട്ട് എടുക്കണം. അടുത്തത് മൂന്നാമത് ഇടതുവശത്ത് കാണുന്ന ഇന്റർസെക്റ്റിംഗ് പോയിന്റ്, അതായത് 100 പ്ലേസിൽ കിട്ടുന്ന സംഖ്യ, അത് നമുക്ക് കൗണ്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6. അപ്പോൾ ഇത് കൗണ്ട് ചെയ്യാതെ 6 ആണ്. അപ്പോൾ ഇവിടെ മുമ്പേ കിട്ടിയിരിക്കുന്ന 1 കൂട്ടുമ്പോൾ 6 + 1 = 7. അപ്പോൾ 100 പ്ലേസിൽ കിട്ടിയത് 7. അപ്പോൾ 31 × 23 = 713. എന്താണ്? 31 × 23 = 713. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം ഇത് മനസ്സിലായല്ലോ. കൂട്ടുകാർ ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം. ഓക്കെ, താങ്ക് യു. ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു രാമാനുജൻ മാജിക് സ്ക്വയറാണ്. ഇത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ടുള്ള ചെറിയൊരു ഗെയിമാണ്. ഇതിൽ നമ്മുടെ ആരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്താലും നമ്മൾ അതിനെ ഒരു പ്രത്യേക രീതിയിൽ അറേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ ഏത് രീതിയിൽ കൂട്ടിയാലും കിട്ടുന്ന ആ തുക എന്ന് പറയുന്നത് ഒരേ സംഖ്യ തന്നെയായിരിക്കും എന്നതാണ് ഈ കളിയുടെ പ്രത്യേകത. ഉദാഹരണമായിട്ട് ഞാൻ ഒരു ഡേറ്റ് എടുത്തു, 20/5/2006. ഈ ഡേറ്റിനെ നമ്മൾ 4 ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷം ഡേറ്റ് എന്നുള്ളത് നമ്മൾ എ എന്ന ലെറ്റർ എടുത്തു. അടുത്തത് മാസം ആയിട്ട് എഴുതിയത് ബി എന്നും എടുത്തു. 2006-നെ സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ സി എന്നും ഡി എന്നും എടുത്തു. രണ്ടാമത്തെ കോളത്തിൽ ആ ഡി മുതൽ തിരിച്ച് എഴുതുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഡി സി ബി എ, അപ്പം ഇത്രയും ചെയ്തു. ഇതിന് ശേഷം എന്ന് വെച്ചാൽ ബി എടുത്ത് ആദ്യത്തെ കോളത്തിൽ എഴുതുക. അതിനുശേഷം എ എടുത്ത് 2-ാമത്തെ കോളത്തിൽ എഴുതുക, ഡി എടുത്ത് 3-ാമത്തെ കോളത്തിൽ എഴുതുക, സി എടുത്ത് 4-ാമത്തെ കോളത്തിൽ എഴുതുക. ഇതിനുശേഷം ശ്രദ്ധിക്കുക ഏത് ലെറ്ററാണ് ഇല്ലാത്തതെന്ന് നോക്കി എഴുതണം. അപ്പം എ ഉണ്ട്, ഡി ഉണ്ട്, ബി ഉണ്ട്, ഇനി സി ഇല്ല, സി എഴുതണം. ബി ഉണ്ട്, സി ഉണ്ട്, എ ഉണ്ട്, ഡി ഇല്ല, അത് എഴുതണം. സി ഉണ്ട്, ബി ഉണ്ട്, ഡി ഉണ്ട്, എ ഇല്ല, അതും ചേർക്കണം. ഡി ഉണ്ട്, എ ഉണ്ട്, സി ഉണ്ട്, ബി ചേർക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇക്വേഷൻ ബോക്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് മാജിക് സ്ക്വയർ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേന് കറക്റ്റ് ഏത് വശത്തുനിന്ന് കൂട്ടിയാലും കറക്റ്റ് സം കിട്ടും. അപ്പം ഏത് വശത്തുനിന്ന് കൂട്ടിക്കഴിഞ്ഞാലും സം ഒന്ന് തന്നെയായിരിക്കും.
അപ്പോൾ അതാണ് ഈ ഒരു മാജിക് സ്ക്വയറിൻ്റെ പ്രത്യേകത. അപ്പം 20/5/2006 എന്നുള്ള ഡേറ്റ് ഓഫ് ബർത്തിൽ ആദ്യത്തെ കോളത്തിൽ 20 എഴുതി, രണ്ടാമത്തെ കോളത്തിൽ 5 എഴുതി, മൂന്നാമത്തെ കോളത്തിൽ സെഞ്ചുറിയായ 20 എഴുതി, നാലാമത്തെ കോളത്തിൽ 6 എഴുതി. ഓക്കെ, ഇനിയും ഇതിൻ്റെ എല്ലാം കൂടെ സമ്മ് നോക്കാം. അപ്പോൾ നമുക്ക് സം കിട്ടുന്ന എത്ര എന്ന് വെച്ചാൽ 51 ആണ്. 20+5+20+6 കൂട്ടുമ്പോൾ 51 കിട്ടും. ഇനി നെക്സ്റ്റ് അതുപോലെ നമ്മൾ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് കൈകൾ രണ്ടാണ്, 2, 1, 3 തലയ്ക്ക് കണ്ണുകൾ 3, 3, 1, 4 മേശയ്ക്ക് കാലുകൾ 4, 4, 3, 5 ഒരു കൈ വിരലുകൾ 5, 5, 1, 6 ഇച്ചയ്ക്ക് കാലുകൾ 6, 6, 1, 7 ചില ദിവസങ്ങൾ 7, 7, 1, 8 കാലിക്ക് കാലുകൾ 8, 8, 1, 9 നവരത്നങ്ങൾ 9, 9, 1, 10 ഇരു കൈവിരലുകൾ 10. ഹായ് എവരിബഡി, എൻ്റെ പേര് മിഥുന മുരളി. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് മാത്തമാറ്റിക്സ് ഡേയുമായിട്ട് ബന്ധപ്പെട്ട 2-digit നമ്പേഴ്സ് എങ്ങനെയാണ് ഈസി ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതെന്നാണ് ഞാനിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നോക്കൂ, ഞാനിന്നിവിടെ 3 കണക്കിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് വൺസിൻ്റെ പ്ലേസിലെ സംഖ്യകളെ ഗുണിച്ച് നോക്കാം. അപ്പം 4×2 എത്രയാണ് കിട്ടുന്നത്? 8 കിട്ടും അല്ലേ. അപ്പം നമുക്കിവിടെ വൺസിൻ്റെ പ്ലേസ് ഗുണിച്ചപ്പോൾ, അതായത് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് 8 ഇവിടെ കിട്ടിയത്. നമുക്കിനി ടെൻസിൻ്റെ പ്ലേസ് എടുക്കാം. നമ്മളിപ്പം ടെൻസിൻ്റെ പ്ലേസ് ഇവിടെ എടുക്കുമ്പം നമ്മൾ സാധാരണയായിട്ട് മൾട്ടിപ്ലൈ ഒക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പം നമ്മൾ 2 steps ഇവിടെ ചെയ്യാറ്. എന്നാൽ ഞാനിന്നിവിടെ ചെയ്യുന്നത് എങ്ങനെയാണ്, 2-digit ഒറ്റ സ്റ്റെപ്പിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിനി ടെൻസിൻ്റെ പ്ലേസിനെ ഗുണിച്ച് നോക്കാം. അതിന് നമ്മളിവിടെ ക്രോസ് മൾട്ടിപ്ലൈ ആണ് ചെയ്യുന്നത്. അതായത് ആദ്യം 4×2 ചെയ്യുക. എത്രയാണ് കിട്ടുന്നത്? 8 കിട്ടും. ആ 8+ ഇനി പിന്നെയും ഇങ്ങോട്ട് വരൂ, അതായത് ക്രോസ് മൾട്ടിപ്ലൈ. 4×2 എത്രയാണ്? 8 കിട്ടും. അപ്പം 8+8=2 എത്രയാണ് കിട്ടുന്നത്? 16 കിട്ടും. അപ്പം നമുക്കിവിടെ 2-digit കിട്ടി, വൺസ് പ്ലേസും ടെൻസിൻ്റെ പ്ലേസും. അപ്പം അതിൽ നമ്മൾ ഈ 6 എടുത്ത് എഴുതുക, അതായത് വൺസിൻ്റെ പ്ലേസിലെ 6 എടുത്ത് ഇവിടെ എഴുതി, ഈ 1 നമ്മൾ ക്യാരി ആയിട്ടും ഇട്ടും. നമുക്കിനിയും 4×2 ചെയ്യാം. എത്രയാണ്? 8 കിട്ടും. അപ്പം ആ 8+1 നമ്മുടെ ക്യാരി എത്രയാണ്? 8+1 എത്രയാണ്? 9 കിട്ടും അല്ലേ. അപ്പം 9 ഇവിടെ എഴുതി. നമുക്കപ്പം ആൻസർ എത്ര കിട്ടി? 968 കിട്ടി. നമുക്കിനി അടുത്ത കണക്ക് ചെയ്ത് നോക്കാം. 4×2 എത്രയാണ്? 8. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, 1×2 ചെയ്യുക, എത്രയാണ്? 2. ആ 2+4×2 എത്രയാണ്? 8. 8+2=2 എത്രയാണ്? 10. ആ 10 0 എഴുതി, പിന്നെ ക്യാരി 1 കിട്ടും. ഇനി 1×2 ചെയ്യുക. 1×2 ചെയ്യുമ്പം എത്രയാണ്? 2 കിട്ടും. ആ 2+ എത്രയാണ്? 2 കിട്ടും. ആ 2+1 ക്യാരി എത്രയാണ് കിട്ടുന്നത്? 3 കിട്ടും. അപ്പോൾ നമുക്കിവിടെ ആൻസർ കിട്ടി എത്രയാണ്? 308 കിട്ടി. നമുക്കിനി മൂന്നാമത്തെ കണക്ക് ചെയ്യാം. 4×1 ചെയ്യുക, എത്രയാണ് കിട്ടുന്നത്? 4 കിട്ടും. ഇനി ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. 4×2 8+1×5 എത്രയാണ്? 5 കിട്ടും. അപ്പം 8+5=13. അപ്പം വൺസിൻ്റെ പ്ലേസിൽ 3 എടുത്ത് എഴുതി, ക്യാരി 1 ഇട്ടു. ഇനി 5×2 ചെയ്യുക. 1×5=5, 2×5=10. അപ്പം 10+ക്യാരി 1 എത്രയാണ്? 11. ആൻസർ കിട്ടി 1134. അപ്പം ഈ കണക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാണ്, ഞാനിവിടെ ചെയ്തത് 2-digit സംഖ്യകളെ ഈസി ആയിട്ട് ഒറ്റ സ്റ്റെപ്പിൽ തന്നെയാണ് ഞാനിന്നിവിടെ ഗുണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ താങ്ക് യു. ഹലോ ഫ്രണ്ട്സ്, ഞാൻ കാർത്തിക് സന്ത്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒറ്റയുടെ സ്ഥാനത്ത് 5 വന്നാൽ അതിൻ്റെ സ്ക്വയർ കാണാനുള്ള ഒരു എളുപ്പവഴിയാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ആദ്യത്തേത് നമ്മൾ 25. 5 സ്ക്വയർ നമുക്ക് 25 എന്ന് എഴുതാം, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ 2 നമ്മൾ ഇനിയും ചെയ്യുന്നുണ്ട്, 2 കഴിഞ്ഞുള്ളതാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ 3, അപ്പോൾ 3×2 6 കിട്ടും. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 25×25 നമുക്ക് 625 എന്ന് ഉത്തരം കിട്ടും. രണ്ടാമത്തേത് നമ്മൾ 15 എടുക്കും ഞാൻ. അപ്പോൾ 15 വീണ്ടും നമ്മൾ 5 സ്ക്വയർ 25 എന്ന് എടുത്തു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട 1 അടുത്ത സംഖ്യയാണ് എടുത്തത്. അപ്പോൾ 2, അപ്പോൾ 1×2 നമ്മൾ ഗുണിച്ചാൽ 2 കിട്ടും. അപ്പോൾ അതാണ് ഉത്തരം. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം 15×15 225 എന്ന് ഉത്തരം കിട്ടും. അടുത്ത മൂന്നാമത്തെയാണ്, അടുത്ത 35 എടുത്ത് വീണ്ടും നമ്മൾ 5 സ്ക്വയർ 25 എന്ന് എഴുതി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട 3 കഴിഞ്ഞുള്ള സംഖ്യ 4 എടുക്കാം. അപ്പോൾ 3×4 12 കിട്ടും. അപ്പോൾ 1225. അടുത്ത നാലാമത്തെയാണ്, നമുക്ക് 55 എടുക്കാം. ഇനി 55 നമ്മൾ എടുക്കുന്നത്. വീണ്ടും നമ്മൾ 5 സ്ക്വയർ 25 എന്ന് എഴുതി. അത് കഴിഞ്ഞ് 5 കഴിഞ്ഞുള്ള സംഖ്യ 6. അപ്പോൾ 6×5=30. അപ്പോൾ നാലാമത്തെ 55×55 നമുക്ക് 3025 എന്ന് ഉത്തരം കിട്ടും. അടുത്ത അഞ്ചാമത്തെ
നമുക്ക് 45 എടുക്കാം. അഞ്ചിൻ്റെ സ്ക്വയർ റൂം ആണ് 25. പിന്നെ 4 കഴിഞ്ഞ ദിവസമെങ്കിൽ 5. അപ്പോൾ 5 × 4 20 നമുക്ക് കിട്ടും. അപ്പോൾ 45 × 45 2025 കിട്ടും. അപ്പോൾ ഇത്രയും നല്ലൊരു എളുപ്പം.